മേഡം ഞാനെത്തി. വാ അരവിന്ദ്, എനിക്ക് ഭക്ഷണം കൊണ്ടുവന്നത് ബുദ്ധിമുട്ടായോ അരവിന്ദ്? മേഡം എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ഇതെന്റെ കടമയല്ലേ. ഇനി എല്ലാ ദിവസവും വേണം ഞാൻ ഫുഡ് കൊണ്ടുവരാം. ഓ പൊട്ടൻ, ഒരു പണിക്കും പോവാതെ എനിക്ക് ഫുഡ് കൊണ്ട് തരാൻ നടക്കുന്നു. നാണോ മാനോ ഇല്ലാത്തവൻ. ഏയ്, എന്താ മേഡം ഈ ആലോചിക്കുന്നേ? ഓ അതോ, അരവിന്ദിന്റെ സ്നേഹത്തെയും ആത്മാർത്ഥതയും കുറിച്ച് ആലോചിച്ചതാ. ഞാൻ പണ്ടേ അങ്ങനെയാ മേഡം. എല്ലാവരെയും ആത്മാർത്ഥമായി സ്നേഹിക്കും, ഇഷ്ടപ്പെടും. ഇപ്പൊ അത് ഞാനത് മേഡത്തോട് മാത്രം കാണിക്കുന്നു. താങ്ക്സ്. അയ്യോ താങ്ക്സ് ഒന്നും വേണ്ട മേഡം. ഞാൻ പറഞ്ഞില്ലേ ഇതെന്റെ കടമയാ. മേഡത്തിന് വിശക്കുന്നുണ്ടോ? നമുക്ക് കഴിച്ചാലോ? എനിക്കാണെങ്കിൽ വിശക്കുന്നുണ്ടേ. നമുക്കോ? അപ്പൊ അരവിന്ദ് കഴിച്ചില്ലേ? ഇല്ല, ഏതായാലും ഫുഡ് കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരുമല്ലേ, അപ്പം ഒരുമിച്ചിട്ട് കഴിക്കാന്ന് വിചാരിച്ചു. ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോ അങ്ങനല്ലേ വേണ്ടത്. ആ തുണിക്കച്ചവടക്കാരി ആകാശമുള്ള ഭക്ഷണമായിട്ട് വരുന്നുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുമ്പോ ആകാശം തുണിക്കച്ചവടക്കാരിയും എന്തെങ്കിലും ചൊറിയുന്ന വർത്താനമായിട്ട് വരുന്നതാണല്ലോ പതിവ്. ഇവിടെ ആകുമ്പോ അതുണ്ടാവില്ലല്ലോ. നമ്മൾ മാത്രം മിണ്ടിയും പറഞ്ഞും നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാലോ. അരവിന്ദ്, ഇതൊരു ഓഫീസാ, അല്ലാതെ ഹോട്ടലല്ല ഒരുമിച്ചിരുന്ന് കഴിക്കാൻ. അരവിന്ദിനോട് കഴിക്കാതെ വരാൻ ആരാ പറഞ്ഞത്? വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് എനിക്കുള്ള ഫുഡ് മാത്രം കൊണ്ടുവന്ന പോരായിരുന്നോ? ഞാൻ കഴിച്ചിട്ട് കരിയറിൽ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അരവിന്ദ് വീട്ടിൽ കൊണ്ടുപോയി കഴിച്ചു. മതി. ചാരുവിന്റെ ഫുഡ് ഞാനും ആകാശം ഷെയർ ചെയ്ത് കഴിക്കും. അതുകൊണ്ട് ആ കറിയുടെ ടേസ്റ്റ് നാവെ പിടിച്ചുപോയി. വീട്ടിൽ ചെന്ന് പെണ്ണുമുള ഉണ്ടാക്കുന്നത് കഴിക്കുമ്പോൾ ഉപ്പും മുളകൊന്നും തോന്നാറില്ല. ആ ഈ കറി വീട്ടിൽ പോയി പറയണ്ട. ഇപ്പൊ കിട്ടാറുള്ള ഓംലെറ്റും അച്ചാറുവേ ഇല്ലാതാവും. ഏയ്, ഞാനൊന്നും പറയില്ല. ഞാനെന്തിനാ എന്റെ ഫുഡിൽ മണ്ണ് വാരിയിടുന്നത്? മാഡത്തെ കണ്ടില്ലല്ലോ. ആകാശിന്റെ ചേട്ടൻ ഭക്ഷണമായിട്ട് വന്നാണല്ലോ. അവരൊരുമിച്ച് മേഡത്തിന്റെ ക്യാബിനിലിരുന്ന് കഴിക്കുന്നുണ്ടാവും. അതിനാണല്ലോ അരവിന്ദ് ഭക്ഷണമായിട്ട് വന്നത്. വരുന്നുണ്ട്. ഓ, ദിലീപ് പോയി കഴിച്ചോളൂ. ഓക്കെ മേഡം. എന്റെ കാര്യം നോക്കാൻ ഇവിടെ അരവിന്ദ് ഉണ്ടല്ലോ. അരവിന്ദ്, ദാ കാണുന്ന റാക്കിലെ എന്റെ പ്ലേറ്റ് ഉണ്ട്. അതൊന്ന് കഴുകി കൊണ്ടുവാ.